യൂട്യൂബ് ചാനലിൽ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഓഫർ പ്രൈസ് അനൗൺസ് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് ഇൻറ്റൽസാറ്റ് 17 എല്ലാവരും ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ മാക്സിമം ഒരു പാക്കേജ് ഓഫർ കൊടുക്കുകയാണ്. ആ ഒരു വീഡിയോ ആണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് ചെയ്യുന്നത്. എല്ലാ വ്യൂവേഴ്സിനും ടെക്നിക്കൽ സർക്യൂട്ട്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് നമ്മൾ സാധാരണ സെയിൽ ചെയ്യുന്ന പ്രൊഡക്ട്സും കൂടെ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പ്രൊഡക്ട്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് 720 മീറ്റർ SF720 DB മീറ്ററാണ്. സ്റ്റാർ ഗോൾഡ് ഫ്യൂജി LNB ആണിത്. നമ്മുടെ സി ബാൻഡ് ഡിഷിൽ ഉപയോഗിക്കുന്ന കെ ബാൻഡ് LNB ആണത്. അതുപോലെ തന്നെ 4K സാറ്റലൈറ്റ് റിസീവർ. അത്യാവശ്യം നമുക്ക് വേറൊരു നല്ല ഓഫറും കൂടെ കൊടുക്കുന്നുണ്ട്. അതായത് സ്റ്റാർ സാറ്റ് 4070 4080 മിനി ബോക്സ്. അത് നമ്മൾ ഒരു ഓഫർ നല്ലൊരു ഓഫറിനാണ് കൊടുക്കുന്നത്. 1500 മാത്രമാണ് അതിൻ്റെ ഒരു ഓഫർ പ്രൈസ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അത്യാവശ്യമുള്ളവർ അത് വാങ്ങിക്കുക. സ്റ്റാർ സാറ്റ് ബോക്സ് എന്നൊക്കെ പറയുന്നത് ബ്രാൻഡഡ് ബോക്സ് ആണ്, ദുബായിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ മാക്സിമം ലോ കോസ്റ്റ് ബോക്സ് നമ്മൾ ഓഫർ പ്രൈസിന് കൊടുക്കുന്നത് ഈ 2 മോഡലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇൻറ്റൽസാറ്റ് 17 എൻ്റെ ഒരു ഫുൾ പാക്കേജ് ഇൻസ്റ്റലേഷൻ കിറ്റാണ്. അതായത് 6 ഫീറ്റ് MRൻ്റെ ഡിഷ്, അതുപോലെ തന്നെ റെഡ് LNB 2 കണക്ടർ, സോളിഡിൻ്റെ 7-7 HEVC S2X ബോക്സ്, അതുപോലെ തന്നെ 15 മീറ്റർ കേബിൾ. ഇത്രയാണ് നമ്മളൊരു ബേസിക് പാക്കേജിൽ കൊടുക്കുന്നത്. 6800 ആണ്, ഇൻക്ലൂഡിങ് കൊറിയറാണ്. വേറെ ഹിഡൻ ചാർജ് ഒന്നുമില്ല. ഇൻക്ലൂഡിങ് കൊറിയറാണ്. ഫുള്ള് എമൗണ്ട് നിങ്ങൾ ഇത്രയും തന്നെ പേ ചെയ്താൽ മതി. 6800 ആണ് ഇതിൻ്റെ ഫുൾ എമൗണ്ട് എന്ന് പറയുന്നത്. കൊറിയർ എല്ലാ ചാർജും ചേർത്തിട്ട് നിങ്ങൾ ഈ ഒരു എമൗണ്ട് തന്നു കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ നമ്മൾ കറക്റ്റ് കൊറിയറിൽ നിങ്ങൾക്ക് എത്തിച്ചു തരും. ഈ ഒരു MR ഡിഷിൻ്റെ ഇൻസ്റ്റലേഷൻ വീഡിയോ ഒക്കെ കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തിരുന്നതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാണുക. കാരണം ഇൻറ്റൽസാറ്റ് 17 സാറ്റലൈറ്റ് നല്ല LNB വെക്കണം. കാരണം നോർമൽ LNB വെച്ച് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പോൾ റെഡ് LNB വന്നപ്പോൾ ഇൻബിൽട്ട് ആംപ്ലിഫയറുള്ള ഒരു 70 dB വരുന്ന LNB ആണ് ഈ റെഡ് LNB എന്ന് പറയുന്നത്. അപ്പോൾ നല്ല പെർഫോമൻസ് ആയിരുന്നു ഈ റെഡ് LNBക്ക്. അപ്പോൾ റെഡ് LNBയെക്കാട്ടിലും 5G LNBക്കാണ് കുറച്ചുകൂടെ സിഗ്നൽ കൂടുതൽ, അത്യാവശ്യം എല്ലാ TPയും കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കേജാണ് നമ്മൾ അടുത്തായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ബേസിക്ക് കുറച്ച് എമൗണ്ട് മുടക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ബേസിക് പാക്കേജ് വാങ്ങിക്കാം. പക്ഷേ മാക്സിമം ചാനൽ നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ ചാനൽ കിട്ടണമെന്നുണ്ടെങ്കിൽ 6 ഫീറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്കേജ് സെലക്ട് ചെയ്യാവുന്നതാണ്. 7-7 സാറ്റലൈറ്റ് റിസീവറും 5G LNBയും കൂടെ ചേർത്തുള്ളൊരു പാക്കേജാണ്. 7600 ആണ് അതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു ഓഫറും കൂടെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതായത് പ്രീമിയം 17-17 HEVC 2 റിമോട്ട് വരുന്ന സെറ്റ് ഓഫ് ബോക്സും 5G LNB 15 മീറ്റർ കേബിൾ 2 കണക്ടർ ഡിഷ്. ഇത്രയാണ് പാക്കേജ് വരുന്നത്. ഒരു കാര്യം പ്രത്യേകം പറയാം, ഇൻറ്റൽസാറ്റ് 17 8 ഫീറ്റ് ഡിഷാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ പൈസ കുറവുള്ളവർക്ക് ഈ ഒരു പാക്കേജ് സിസ്റ്റം വാങ്ങിച്ച് നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇൻറ്റൽസാറ്റ് 17 66 ഡിഗ്രി ഈസ്റ്റ് സി ബാൻഡ് സാറ്റലൈറ്റിന് 8 ഫീറ്റ് ഡിഷ് റെക്കമെൻഡഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അലുമിനിയം ഡിഷൊക്കെ നെറ്റിൻ്റെ ഡിഷ് കിട്ടുകയാണെങ്കിൽ മഴ പെയ്യുമ്പോൾ ഒക്കെ വെള്ളം കറക്റ്റായിട്ട് താഴേക്ക് പോകും, കെട്ടി നിൽക്കത്തില്ല. അപ്പോൾ സിഗ്നലിൽ ഒരു ഡിസ്റ്റർബൻസും വരത്തില്ല. അപ്പോൾ ഏത് LNB ഉപയോഗിച്ചാലും മതി, റെഡ് LNB ഉപയോഗിച്ചാലും മതി, അത്യാവശ്യം നല്ല സിഗ്നൽ കിട്ടും. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്ക്ഡൗണിന് ശേഷം ഒരുപാട് പ്രൈസ് കൂടി. കാരണം മെറ്റലിനും അലുമിനിയത്തിനൊക്കെ റേറ്റ് കൂടിയത് കാരണം അലുമിനിയം ഡിഷിന് നല്ല റേറ്റാണ് വരുന്നത്. കാരണം ആ ഒരു നല്ല 8500 8500 ഒക്കെ സി ബാൻഡ് ഡിഷിന് മാത്രം വരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസ് വരുമ്പോൾ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റത്തില്ല. അപ്പോഴാണ് എന്തായാലും ഈ 6 ഫീറ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ മാക്സിമം എക്സ്പീരിയൻറ്റ് നടത്തിയത്. അപ്പോൾ അങ്ങനൊരു എക്സ്പീരിയൻറ്റ് നടത്തിയത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ 6 ഫീറ്റ് പുതിയ MR ഡിഷ് വന്നതിനകത്ത് നമ്മൾ 5G LNB വെച്ചിട്ട് വിത്ത് മൊണ്ടേജ് ചിപ്സെറ്റിൻ്റെ ഒരു സാറ്റലൈറ്റ് റിസീവർ, അത് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ കാണിച്ച 7-7 ആയാലും സോളിഡ് 7-7 ആണ് ഉപയോഗിക്കാം. അതല്ലാതെ പ്രീമിയം 17-17 ഉപയോഗിക്കാം. സോളിഡ് 2100 DLX ഉപയോഗിക്കാം. ഇതെല്ലാം നല്ല ടൂണർ സെൻസിറ്റിവിറ്റി ഉള്ള റിസീവറാണ്. അതുപോലെ തന്നെ സോളിഡിൻ്റെ 6363യും കുഴപ്പമില്ലാത്തൊരു റിസീവർ തന്നെയാണ്, ഇതിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഈ പറഞ്ഞ സാറ്റലൈറ്റ് റിസീവർ, 5G LNB, അതുപോലെ തന്നെ 6 ഫീറ്റ് MR ഡിഷ്, ഈ ഒരു 3 കോമ്പിനേഷനിൽ പോവുകയാണെങ്കിൽ, അതായത് ഒരു മൊണ്ടേജ് ചിപ്സെറ്റ് വരുന്ന സാറ്റലൈറ്റ് റിസീവർ, അതിന് ടൂണർ സെൻസിറ്റിവിറ്റി നല്ല കൂടുതലാണ്. ഈ സോളിഡിൻ്റെ 7-7 മൊണ്ടേജ് ചിപ്സെറ്റാണ്. അപ്പോൾ മൊണ്ടേജ് ചിപ്സെറ്റ് വരുന്ന സാറ്റലൈറ്റ് റിസീവർ പ്ലസ് ഒരു 5G LNB, സോളിഡിൻ്റെ 5G LNB, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന യൂറോസ്റ്റാറിൻ്റെ ഏത് 5G LNB ഒക്കെ ഉപയോഗിച്ചാലും നല്ല സിഗ്നൽ കിട്ടും. 5G LNB, അതുപോലെ തന്നെ 6 ഫീറ്റ് ഡിഷ്, ഈ ഒരു 3 കോമ്പിനേഷനിൽ പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ, പിന്നെ മഴവെള്ളം വന്ന് കിടക്കുമ്പോൾ
അത് കറക്റ്റായിട്ട് താഴേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഹോൾ ചെയ്തിട്ട് ഡ്രില്ലിംഗ് മെഷീൻ ഒന്ന് ഹോൾ ചെയ്തിട്ട് ജസ്റ്റ് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ നല്ല പെർഫോമൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. അത്യാവശ്യം റേറ്റും കുറഞ്ഞിരിക്കും. ഞാൻ ഈ കാണിച്ച പാക്കേജൊക്കെ അത്രയും മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ തനിയെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നവർക്ക് തനിയെ ചെയ്യാം. അല്ലെങ്കിൽ ടെക്നീഷ്യൻ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ ടെക്നീഷ്യൻ പറയുന്ന ആ ഒരു ഇൻസ്റ്റലേഷൻ ചാർജും കൂടെ കൊടുക്കേണ്ടി വരും. എന്തായാലും നമ്മൾ ഫുൾ പാക്കേജ് തരുന്നത് ആ ഒരു പ്രൈസ് മാത്രമേ ഉള്ളൂ. വിത്ത് കൊറിയർ എല്ലാം ചേർത്തിട്ടാണ് ആ ഒരു എമൗണ്ടാണ് നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് DTDC കൊറിയർ വഴി നിങ്ങളുടെ തൊട്ടടുത്തുള്ള DTDC ഓഫീസ് വരെ എത്തിച്ചു തരും. അവിടെ പോയി നിങ്ങൾ കളക്ട് ചെയ്യണം സാധനം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മാക്സിമം നിങ്ങൾ Intelsat 17-ൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മാക്സിമം കാണുക. കാരണം റെഡ് LNB വന്നപ്പോൾ ഒരു വീഡിയോ മാത്രമല്ല ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ 5G LNB വന്നപ്പോൾ തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. LNBയുടെ കമ്പാരിസണായിട്ട് മാത്രം Intelsat 17 ട്രാക്ക് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോസാണ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ പഠിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കണമെന്ന് താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ ഈ ഒരു Intelsat 17 ഉപയോഗിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക്, മലയാളം ഫ്രീ ചാനലൊക്കെ കാണണമെന്ന് താല്പര്യമുള്ളവർക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ കാണുക. അതുപോലെ തന്നെ നമുക്ക് ഫ്രീ ടു എയർ ആയിട്ട് മലയാളം ചാനൽസ് ഏതൊക്കെ രീതിയിൽ C ബാൻഡിൽ നിന്നും K ബാൻഡിൽ നിന്നൊക്കെ ഏതൊക്കെ രീതിയിൽ കിട്ടും, ഫ്രീ ടു എയർ ചാനൽ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആദ്യം കണ്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബീം നോക്കുന്നത്, സാറ്റ് ബീം എന്ന് പറഞ്ഞ സൈറ്റിൽ നിന്ന് ബീം നോക്കുന്നത്, ലിങ്ക്സാറ്റ് വെബ് പേജിൽ നിന്ന് TP, പൊളാരിറ്റി, അതിൻ്റെ സിമ്പിൾ റേറ്റ്, ഇതൊക്കെ നോക്കുന്നതും ഞാൻ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ മാക്സിമം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കാണുക. കാരണം ആദ്യമായിട്ട് ഡിഷ് ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ, ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇത് കാണുക. ഓക്കെ, എൻ്റെ ജസ്റ്റ് യൂട്യൂബിൽ ടെക്നിക്കൽ സർക്യൂട്ട്സ് മലയാളം എന്ന് സെർച്ച് ചെയ്തിട്ട് വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എൻ്റെ വീഡിയോസ് എല്ലാം കാണാൻ പറ്റും. അങ്ങനെ ഓരോ വീഡിയോസും എടുത്ത് കാണുക, കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ തരാം. ഓക്കെ, താങ്ക് യു.